ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. നല്ല ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ നല്ല കളർഫുൾ പൊറോട്ടയും. അതിൻ്റെ റെസിപ്പിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈസി പൊറോട്ട ഉണ്ടാക്കാനുള്ള മൈദ ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. ഈ കപ്പിൽ 2.5 കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റ് ചൂടുള്ള വെള്ളമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഉപ്പ് പാകത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഈസ്റ്റാണ്. ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈസ്റ്റ് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് 2.5 കപ്പ് മൈദ എടുക്കാം. 2.5 കപ്പ് മൈദ എടുക്കുമ്പോൾ കറക്റ്റ് അളവിന് തന്നെ എടുക്കണം കേട്ടോ. ഞാനിവിടെ 2.5 കപ്പ് കറക്റ്റ് അളവിന് തന്നെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കുറച്ച് സ്ലോ ആയി പോകുന്നത്. വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് ഞാൻ അതിലേക്ക് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന തന്നെയാണ് ഷുഗർ. അത് കഴിഞ്ഞ് ആ വെള്ളം നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കയ്യിലോണ്ടൊന്നും കുറച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് വെള്ളം പാകമായതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് നന്നായി കുഴച്ച് കൊടുക്കാം. കുഴച്ച് കൊടുക്കുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ആഡ് ചെയ്യുക. വെളിച്ചെണ്ണ ആഡ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. നമ്മൾ എത്രത്തോണ്ട് കുഴക്കുന്നത് അപ്പം അത്രത്തോണ്ട് നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ നന്നായിട്ട് കുഴച്ച് വെക്കുക. എന്നിട്ട് നമ്മളൊരു കല്ലെടുക്കുക, ഒരു പലകയോ അതല്ലെങ്കിൽ പത്തിരി പരത്തുന്ന പലക, എന്തായാലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിർത്തി വെച്ചിട്ട് നന്നായി കുഴച്ച് കൊടുക്കുക. കുഴച്ച് കൊടുത്തിട്ട് ആ കുഴച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും വെളിച്ചെണ്ണ ആഡ് ചെയ്യാം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കുഴച്ച് കൊടുത്തിട്ട് സാധാരണ പൊറോട്ടക്ക് കുഴക്കുന്ന ഉരുട്ടുന്ന ബോള് പോലെ തന്നെ ആക്കി വെക്കുക. എല്ലാതും അതുപോലെ തന്നെ ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുറച്ച് നേരം. അതിന് ആ പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഒരു മണിക്കൂറോളം ഇത് ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പത്തിരിയുടെ കുഴൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പരത്തി കൊടുക്കുക. അത് നീളത്തിൽ വെച്ചിട്ട് ഞാൻ ആ കല്ലിൻ്റെ ഷേപ്പിൽ തന്നെ പരത്തിയിട്ട് വെക്കുന്നുണ്ട്. നല്ല നീളത്തിൽ ഇങ്ങനെ പരത്തിയിട്ട് നമുക്കിത് വീശേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ നീളത്തിൽ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് അതിങ്ങനെ ഉരുട്ടിയിട്ട് അത് സാധാ പൊറോട്ടയുടെ ഷേപ്പിൽ തന്നെ ആക്കി വെക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ കുഴക്കുന്ന സമയത്തൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ പരത്തി വെക്കുക. ഞാനപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ മാഗ്നറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും പിന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതെടുത്ത് ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടറും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മാഗ്നറ്റ് ചെയ്ത് കൊടുക്കുക. കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ മാഗ്നറ്റ് ചെയ്ത് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ഇങ്ങനെ മാഗ്നറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊള്ളച്ച് വന്നിട്ടുണ്ട് പൊറോട്ട. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇനി കറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെക്കാം.
ഒക്കെ ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാം. വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കളറ്, കോൺഫ്ലവറിൻ്റെ പൊടി, സോയ സോസ് ഇവ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇടുക. ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാൻ കുറച്ച് വീഡിയോ കാണിക്കുന്നുള്ളൂ. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മുരിഞ്ഞ് വന്നത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ ഞാനിത് കറിയാക്കി എടുക്കാൻ പോകുന്നു. നമുക്കിവിടെ റോസ്റ്റാക്കി എടുക്കാൻ ഈ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ട് അത് നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ നന്നായിട്ട് അതിനെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ബ്രൗൺ കളറായതിനു ശേഷം മാത്രമേ നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ച പേസ്റ്റാണ് ഞാൻ ആദ്യം ഇടാൻ പോകുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയുടെ പേസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ അധികം കട്ടി കുറച്ചിട്ട് അരിഞ്ഞിട്ടില്ല, കുറച്ച് കട്ടിയിലാണ് അരിഞ്ഞിട്ടുള്ളത്. സവാള അധികം വാടേണ്ടതില്ല, കുറച്ച് വാടിയാൽ മതി. അതുകൊണ്ട് അതിങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് ഇതൊരു വിധം വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ട് കുറച്ച് ഇളക്കി കൊടുക്കുക. കുറച്ച് വേവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള മല്ലിപ്പൊടി അല്ല കേട്ടോ ആദ്യം ഇടേണ്ടത്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഇളക്കിയതിന് ശേഷം മാത്രം ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുക. ഒരു സ്പൂൺ മാത്രം ഇട്ടാൽ മതി. ഞാൻ അധികം ഇടാറില്ല, ഒരു സ്പൂൺ മാത്രമേ ഇടാറുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചാൽ മതി. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ മധുരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. അങ്ങനെ നന്നായി എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. കുറച്ചിട്ടാൽ മതി, ലാസ്റ്റ് നമുക്ക് ഇടാം പുതിനയിലയും മല്ലിയിലയും. അപ്പോൾ ഞാൻ ചിക്കൻ ഇടാൻ പോവാണ്. ചിക്കൻ ഇടുമ്പോൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇടുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സ്റ്റെക്കായി പോകുന്നത്. ഇളക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട് നല്ല. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവിയാണ്. പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റി ഉണ്ടാവും. നല്ല കളർഫുള്ളായിട്ടുള്ള പൊറോട്ടയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം ഉണ്ടാവും. പൊറോട്ട കാണുമ്പോൾ തന്നെ തിന്നാനൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊറോട്ടയുടെ മേലെ ഞാൻ മിൽമയുടെ നെയ്യാണ് മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വരുന്നതായിരിക്കും. താങ്ക് യു.